ഹലോ ഫ്രണ്ട്സ്, ടെക്നിക് മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ അടുത്ത് നമ്മൾ ബെസ്റ്റ് സ്മാർട്ട് ഫോൺസ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്ന ബെസ്റ്റ് സ്മാർട്ട് ഫോൺസിൻ്റെ വീഡിയോസ് ചെയ്തായിരുന്നു. നമ്മൾ 30,000 രൂപയ്ക്ക് താഴെയുള്ള ചെയ്തായിരുന്നു, അതേപോലെ 20,000 രൂപയ്ക്ക് താഴെയുള്ള ചെയ്തായിരുന്നു, 15,000 രൂപീസിന് താഴെയുള്ള മികച്ച 5G ഫോൺസ് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ വീഡിയോസ് നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചുകൂടെ പ്രൈസ് കൂടിയ കാറ്റഗറിയാണ്, അതായത് 30,000 രൂപയും 40,000 രൂപയുള്ള സെഗ്മെൻറ്റിൽ. അപ്പോൾ ഈ സെഗ്മെൻറ്റ് പ്രത്യേകത എന്താ വെച്ചാൽ കുറച്ചുകൂടെ നല്ല പവർഫുൾ ചിപ്പ് കിട്ടും, അതേപോലെ തന്നെ കുറച്ചുകൂടെ ബെറ്റർ ക്യാമറാസ് കിട്ടും, ഓവറോൾ ഹാർഡ്വെയറും മികച്ചതാവാനാണ് ചാൻസ്. അപ്പോൾ ഇത്രയും ഒരു പൈസ മുടക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന ഏതൊക്കെ ഓപ്ഷൻസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിലയിരുത്താൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ആ ബെല്ലൈക്കോണ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടണമാണ്. അപ്പോൾ ഈ ലിസ്റ്റിൽ ആദ്യത്തെ ഫോൺ എല്ലാവർക്കും അറിയാവുന്ന 1+11R ആണ്. അപ്പോൾ 1+11R 1+11 കൂടെ ഇന്ത്യ മാർക്കറ്റിൽ അനൗൺസ് ചെയ്തപ്പോൾ വളരെ ഒരു ബസ്സാണ് ഉണ്ടാക്കിയത്. കാരണം സ്നാപ്ഡ്രാഗണിൻ്റെ 8+Gen1 ചിപ്പും എല്ലാ മികച്ച ഹാർഡ്വെയറും കൂടി ചേർത്ത് വെറും 39,999 രൂപയ്ക്കാണ് അത് അനൗൺസ് ചെയ്തത്. അപ്പോൾ ഹാർഡ്വെയർ ടു പ്രൈസ് റേഷ്യോ വളരെ മികച്ചതായിരുന്നു 1+11R. അപ്പോൾ 1+11R നമ്മൾ അൺബോക്സിങ്ങും എല്ലാം തന്നെ ഈ ചാനലിൽ ചെയ്തായിരുന്നു. അപ്പോൾ അത് സ്നാപ്ഡ്രാഗൺ 8+Gen1 ചിപ്പാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് 50MP ക്യാമറ ഉണ്ട്, പിന്നെ 5000mAh കപ്പാസിറ്റി ബാറ്ററിയാണ്, സൂപ്പർ വൂക്ക് അല്ലെങ്കിൽ 1+ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്, 120Hz ആമല ഡിസ്പ്ലേ ആണ്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ നല്ലൊരു നല്ല സ്റ്റൈലിഷ് ലുക്കിംഗും ആണ്. കാരണം 1+11 പോലെ തന്നെ ഒരു സർക്കുലർ ക്യാമറ ലേ ഔട്ടും നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണെന്ന് പറയാം. അപ്പോൾ പവറാണ് വേണ്ടെങ്കിൽ, അതായത് ഗെയിമിംഗ് ഒക്കെ വേണമെങ്കിൽ ഏറ്റവും മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ് 1+11R ഓഫർ ചെയ്യുന്നത്. 39,999 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്, 8GB റാമാണ് നിങ്ങൾക്ക് കിട്ടാവുന്നത്. അപ്പോൾ അത് 1+ വെബ്സൈറ്റിലും ആമസോണിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച സ്മാർട്ട് ഫോൺ എന്ന് പറയാവുന്നത്. രണ്ടാമത്തത് വിവോൻ്റെ സ്മാർട്ട് ഫോണാണ്, വിവോ V27 Pro. ഇതിൽ ഡിമെൻസിറ്റി 8200 ചിപ്പാണ്, വളരെ പവർഫുള്ളായ ഒരു ചിപ്പാണ്. അതിനൊപ്പം തന്നെ ഇതൊരു ക്യാമറ സെൻട്രിക് ഡിവൈസാന്ന് പറയാം. നമുക്കറിയാം വിവോൻ്റെ വി സീരീസ് കുറച്ചുകൂടെ ക്യാമറ സെൻട്രിക് ഡിവൈസാണ്. അപ്പോൾ ഇതൊരു പ്യുവർലി ക്യാമറ സെൻട്രിക് ഡിവൈസാണ്. ഇതിനകത്ത് വരുന്നത് വീണ്ടും ഒരു ആമല ഡിസ്പ്ലേയാണ്, 120Hz റിഫ്രഷ് ചെയ്യാണ്. പക്ഷേ ഇതിൽ ക്യാമറ 50MP വിവോ ഒപ്റ്റിമൈസ് ചെയ്ത ഒരു ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ബാറ്ററി കുറച്ച് കുറവാണ്, 4600mAh കപ്പാസിറ്റി ബാറ്ററി ഉള്ളൂ. പിന്നെ അതേപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്, പിന്നെ വിവോൻ്റെ ഫൺ ടച്ച് ഓയസ് ആണ്. പിന്നെ വിവോൻ്റെ പ്രത്യേകം എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ്സ് തരുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സിൻ്റെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. നല്ലൊരു പാക്കേജാണ്, ദ മോസ്റ്റ് പവർഫുൾ ചിപ്പൊന്നും അല്ല എങ്കിലും നല്ലൊരു പാക്കേജായിട്ടാണ് എനിക്ക് വിവോ V27 Pro കാണുന്നത്. കാരണം ഡിമെൻസിറ്റി 8200 വളരെ പവർഫുള്ളായ, എസ്പെഷ്യലി ഗെയിമിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു ചിപ്പാണ്. ഇൻഫാക്റ്റ് സ്നാപ്ഡ്രാഗൺ 8+Gen1 അത്ര വരില്ല ഒബ്വിയസ്ലി, എന്നാലും 800 സീരീസ് നല്ല പവർഫുള്ളായ ഒരു ചിപ്പാണ്. അപ്പോൾ വിവോ V27 Pro ആണ്. ഇനി മൂന്നാമത്തെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരു ഫോണാണ്. ഇത് ഇപ്പോഴും തന്നെ വളരെ ഒരു ഹൈ റെക്കമെൻഡ് ഫോണാണ്, സാംസങ്ങിൻ്റെ S21 FE. അപ്പോൾ ഇത് കഴിഞ്ഞ ജനുവരിയിൽ ഇറങ്ങിയത്, ഓൾമോസ്റ്റ് 1.5 വർഷമായ ഫോണാണ്, എങ്കിലും ഇപ്പോഴും ഒരു ഹൈലി റെക്കമെൻഡ് ഫോണാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇതിനകത്ത് Exynos 2100 ഒക്ടോകോർ പ്രോസസ്സറാണ്. ഇതിൻ്റെ ഏക ഒരു പ്രോബ്ലം ബാറ്ററി കുറച്ച് ഡ്രെയിൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ക്യാമറ അടിപൊളി ക്യാമറയാണ്, ടെലിഫോട്ടോ ലെൻസുള്ള പ്രോബ്ലി ഏക ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രൈസ് സെഗ്മെൻറ്റ് ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്, അതേപോലെ IP68 rating ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്, നല്ലൊരു ക്യാമറ സെറ്റപ്പാണ്. പിന്നെ സാംസങ്ങിൻ്റെ ആമല ഡിസ്പ്ലേ, 120Hz റിഫ്രഷ് റേറ്റ്, എല്ലാം തന്നെ കിഴിലം എക്സ്പീരിയൻസ് ആണ് ഓഫർ ചെയ്യുന്നത്. എക്സെപ്റ്റ് ആ ബാറ്ററി ലൈഫ് കുറച്ച് കുറവാന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ Exynos 2100 അത്രയ്ക്കും ഒപ്റ്റിമൈസ്ഡ് അല്ല, പ്രത്യേകിച്ച് ഗെയിമിങ്ങിനൊന്നും അനുയോജ്യമായ ചിപ്പല്ല. പക്ഷേ ക്യാമറയ്ക്ക് കിടിലാണ്, അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് 1UI നമുക്കറിയാവുന്നതാണല്ലോ, അത്രയും നല്ല കിടിലം എക്സ്പീരിയൻസ് ആണ് എന്താ പറയുക സാംസങ് ഓഫർ ചെയ്തിരുന്നത്. അപ്പോൾ സാംസങ് S21 FE ഇപ്പോഴും തന്നെ ഒരു ബെസ്റ്റ് മിഡ് റേഞ്ച് ഡിവൈസ് എന്നുള്ള നിലയിൽ ഇപ്പോഴും എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫോണാണ്. പിന്നെ അടുത്തതിനകത്ത് മോട്ടോൻ്റെ ഒരു ഡിവൈസാണ്, ഇതും കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഡിവൈസാണ്, മോട്ടോ Edge 30 Fusion. ഇതിനകത്ത് Snapdragon 888+ ചിപ്പാണ്, കുറച്ചുകൂടെ ഒരു പഴയ ചിപ്പാണ്, പക്ഷേ എങ്കിലും നല്ലൊരു പവർഫുൾ ചിപ്പാണ്. ഇവിടെയും നമുക്ക് POLED ഡിസ്പ്ലേ ആണ് വരുന്നത്, 4400mAh കപ്പാസിറ്റി ബാറ്ററിയാണ്, ചെറിയൊരു ബാറ്ററി കപ്പാസിറ്റി കുറവുണ്ട്, 50MP ക്യാമറ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ കുഴപ്പമില്ലാത്ത ഒരു പാക്കേജ് എന്ന് പറയാം, അത്യാവശ്യം നല്ല ഒരു എക്സ്പീരിയൻസ് ഒക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ മോട്ടോൻ്റെ Edge 30 Fusion, ഇത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഡിവൈസാണ്. ഇനി ഇതിനകത്ത് ഇത്രയാണ് നമുക്കിപ്പോൾ ആസ് ഓഫ് നൗ അവൈലബിൾ ഉള്ളൂ. പിന്നെ കുറച്ച് പുറകിലേക്ക് പോയാൽ OPPO Reno 8 Pro ഒക്കെ പ്രോബ്ലി കിട്ടും എനിക്ക് തോന്നുന്നു, കുറച്ചുകൂടി വില കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് കിട്ടും. പിന്നെ അതേപോലെ തന്നെ
A73 ഉണ്ട്, സാംസങ്ങിൻ്റെ A73 കഴിഞ്ഞ വർഷം മാർച്ചിൽ എന്തോ ഇറങ്ങിയതാണ്. അതും നല്ലൊരു ഡിവൈസാണ്, കാരണം അതിൽ നല്ല ക്യാമറ സെറ്റപ്പ് ആണ്. അത് സ്നാപ്ഡ്രാഗൺ 778G ആണ്. എഗെയിൻ ഗെയിമിങ്ങിന് അനുയോജ്യമല്ല, പക്ഷേ ക്യാമറ സെൻട്രിക് ആണ്. IP റേറ്റിംഗ് ഉണ്ട്, അതേപോലെ വയർലെസ് ചാർജിങ് ഉണ്ട്, നല്ല ബാറ്ററി ലൈഫ് ഉണ്ട്, പിന്നെ സാംസങ്ങിൻ്റെ AMOLED ഡിസ്പ്ലേ ഉണ്ട്. ഇത് സാംസങ് A73 ഉണ്ട്, ഇത് കഴിഞ്ഞ വർഷം ഇറങ്ങിയത്. ഈ വർഷം ഇറങ്ങിയ A74 കുറേ കൂടെ പ്രൈസ്ഡ് ആണ്. അപ്പോൾ അത് നമ്മൾ റെക്കമെൻഡ് ചെയ്യാത്ത ഒരു ലിസ്റ്റാണ്, കാരണം അത് 40,000 രൂപയുടെ മുകളിൽ വരുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വരുന്ന ഡിവൈസസ്, അതായത് 40,000 to 30,000 രൂപയുടെ പ്രൈസ് കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. S21 FE ഓൾറൗണ്ടറാണ്, പക്ഷേ ബാറ്ററി ലൈഫ് അത്രയ്ക്കൊരു മികച്ചതല്ല. 1+11R ഭയങ്കര പവർഫുളും ടോപ്പ് ഓഫ് ദി ലൈൻ ഹാർഡ്വെയർ, ഫോർ എക്സാമ്പിൾ LPDDR5 RAM ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് ഈ സെഗ്മെൻറ്റിൽ കിട്ടാത്ത ഒരു കാര്യമാണ്. പക്ഷേ ക്യാമറ എബോ ആവറേജ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ എല്ലാത്തിനും ഒരു കോംപ്രമൈസ് ഉണ്ട്. പ്രോബബ്ലി ദ മോസ്റ്റ് വാല്യൂ ഫോർ മണി ഡിവൈസ് ഞാൻ എൻ്റെ ഒരു ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും 1+11R ആണ്. 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഓൾറൗണ്ട് പാക്കേജാണ് കിട്ടുന്നത്. ഇനി കുറച്ചുകൂടി പഴയ ഡിവൈസിൽ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ സാംസങ് S21 FE, പക്ഷേ ബാറ്ററി ലൈഫ് അത്രയ്ക്കൊരു മികച്ചതല്ല. അപ്പോൾ ഇതായിരുന്നു 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന കുറച്ച് മികച്ച ഫോൺസ്. അപ്പോൾ ഇത് നിങ്ങളുടെ ചോയ്സ് ഏതാണ് എന്ന് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, അതേപോലെ തന്നെ ബെല്ലൈക്കോണിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ യു ഇൻ അവർ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.